அதான் 59 காலங்கள் கர்த்தாவ் ജീവനോട് സുശീലിപ്പാനും സഭയുടെ അനുഗ്രഹീതനായ ഒരു ഭൂമിയിൽ തന്നായിരുന്ന സമയത്ത് ഒരു ശക്തനായ വർഷിപ്പ് ലീഡറായി ദൈവസഭയ്ക്ക് അനുഗ്രഹമായിരിക്കാൻ താൻ ശുശ്രൂഷിച്ച ആ സഭകളിൽ സെൻ്ററിൽ പ്രവർത്തന മേഖലകളെല്ലാം കർത്താവിന് വേണ്ടി വളരെ ശ്രമിക്കുവാൻ ശുശ്രൂഷ അവസാനിച്ചതുകൊണ്ട് വിശ്രമത്തിന് വേണ്ടി തന്നെ ദൈവസഭയിലേക്ക് നയിക്കുവാൻ ദൈവത്തിന് പ്രസാദമായി നമുക്ക് ഓർക്കുവാൻ കഴിയുന്നു. കർത്താവദാസൻ ആകാശമണ്ഡലത്തിനപ്പുറത്ത് നക്ഷത്രമണ്ഡലത്തിനപ്പുറത്ത് നാം വളരെ പ്രതീക്ഷയോടെ കണ്ട് അവിടെ ആശ്വസിക്കുന്നു, സന്തോഷിക്കുന്നു, അവിടെ ആനന്ദിക്കുന്നു. തൻ്റെ മൃതശരീരം ദൈവത്തിലുള്ള വിശ്വാസത്തിലും പ്രത്യാശയിലും കർത്താവിനെ മടങ്ങി വരുമെങ്കിൽ ഇവിടെ ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വരേണ്ടതിനാൽ ദൈവത്തിലുള്ള പ്രത്യാശയെ സംസ്കരിക്കുവാൻ നാം എല്ലാവരും ഇവിടെ വന്നുയർന്നിരിക്കുന്നുവല്ലോ. സ്തെഫാനോസ് കർത്താവിൻ നിന്ന് പ്രാപിച്ചു ഭക്തിയുള്ള ദൈവമക്കൾ തന്നെ അടക്കുന്നു. ഈ കലറയെ സംസ്കരിക്കുവാൻ വന്നുയർന്നിരിക്കുന്ന സമയത്ത് സർവാശ്വാസങ്ങളുടെ ഉറവിടമായ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഇവിടെ നിറഞ്ഞു നിർത്തിയ വേദനിക്കുന്ന എല്ലാ ഹൃദയങ്ങളിലും ദൈവത്തിൻ്റെ ആശ്വാസം ദൈവം പകർന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് വലിയൊരു പ്രത്യാശ ദൈവം തന്നിട്ടുണ്ട്. ധാരാളം ദുരിക്കും മരിച്ചവർ രക്ഷയിലായി ഏ മരണദൈവത്തിൻ്റെ വിഷമുള്ള ഇടന്ന് മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഓടാനുകൂടി വിശുദ്ധന്മാർ കുഴിമാടുകളെ തുറന്ന് കല്ലറുകളെ തുറന്ന് അവർ വെളിയിൽ വരുന്ന സുദിനത്തിൽ തേജസ്സുള്ള ശരീരത്തിൽ കർത്താവിൻ്റെ ശ്രേഷ്ഠദാസൻ ഇവിടെ ഒന്ന് ഉയർത്തുന്നേറ്റ് വരുമെന്നുള്ള ആ വലിയ പ്രത്യാശയോടെ തുടർന്നുള്ള ശുശ്രൂഷ നമുക്ക് നിർവഹിക്കാം. ശുശ്രൂഷയ്ക്കും ആധാരമായിരിക്കുന്നത് വിശുദ്ധ തിരുവെഴുത്തുകളാണ്. 1 കൊരിന്ത്യർ 15 20 മുതൽ 28 വരെയും നിദ്രകൊണ്ടവരിൽ ആദ്യഫലമായി മരിച്ചവരുടെ ഉയർത്തിരിക്കുന്നു. മനുഷ്യൻ മൂലം മരണം ഉണ്ടാകിയാൽ മരിച്ചവരുടെ പുനരുദ്ധാനം മനുഷ്യൻ മൂലമുണ്ടായി. ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും. ഓരോരുത്തരും താൻ താൻ്റെ നിലയിലത്രേ. ആദ്യ ഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവൻ്റെ വരവെങ്കിൽ പിന്നെ അവസാനം. അന്ന് അവനെല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും നീക്കമരുത്തിയുടെ രാജ്യം പിതാവായ ദൈവത്തെ ഏൽപ്പിക്കും. അവൻ സകല ശത്രുക്കളെയും കാൽ കീഴാക്കുവോളം വാഴേണ്ടതാകുന്നു. ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം നീങ്ങിപ്പോകും. സകലത്തെയും അവൻ്റെ കാൽ കീഴാക്കിയിരിക്കുന്നുണ്ടല്ലോ. സകലവും അവന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സകലത്തെയും കീഴാക്കി കൊടുത്തവനൊഴികെ എന്ന് സ്പഷ്ടം. രാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല, ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല. എന്നാൽ അത്യാകാഹളനാദ്യങ്ങൾ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ രക്ഷയരായവർക്കെയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ ദ്രവത്വമുള്ള അദ്രവത്വത്തെയും ഈ മർത്യമായ സമർത്ഥത്തെയും ധരിക്കണം. മരണമേ നിന്റെ ജയമെവിടെ? ഏ മരണമേ നിന്റെ വിഷമുള്ളവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തി ന്യായ പ്രമാണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ആകയാൽ എന്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും, നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കാൻ കർത്താവിന്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവേ. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്രയുള്ളവരെയും യേശു മുഖാന്തരം അവനോട് കൂടെ വരുത്തും. കർത്താവിൻ പ്രത്യക്ഷതവരെ ജീവനോട് ശേഷിക്കുന്നവരായ നാം നിദ്രകൊണ്ടവർക്ക് മുമ്പാകിയില്ല എന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടിയിരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ച് കൊള്ളും. അപമാനം നമ്മുടെ ശരീരം നമ്മുടെ സംസ്കരിക്കുവാൻ പോകുന്നു. കർത്താവിന് മടങ്ങി വരുമെങ്കിൽ തേജസ്സുള്ള ശരീരത്തിൽ കർത്തൃദാസൻ ഉയർത്തുന്ന ഏറ്റവും ശരീരം
നമ്മുടെ സംസ്കരിക്കുവാൻ പോകുന്നു. ശക്തിയേറിയ ശരീരത്തിൽ കർത്തദാസം ഉയർത്തുന്ന പ്രാകൃത ശരീരം നമ്മുടെ സംസ്കരിക്കുവാൻ പോകുന്നു. കർത്താവിന് കാഹളം ധ്വനിക്കുന്ന ആസ്വദനത്തിൽ കർത്താവിന് ശ്രേഷ്ഠദാസൻ ജോസഫ് കെ മാത്യു ആത്മീയ ശരീരത്തിൽ ഇവിടെ നിന്നും ഉയർത്തുന്നേറ്റുവാരുംയോടെ ശുശ്രൂഷ നമുക്ക് നിർവഹിക്കാം. ദൈവം സഹായിക്കട്ടെ. സ്ലിപ്പാക്കിയാൽ മതി. കമ്പുണ്ട്. കിടക്കുന്നവരെ കുടർന്നു ഘോഷിപ്പിക്കുന്നു. ഓരിയിരിക്കുന്നു ഭൂമി പ്രധന്മാരെ പ്രസവിക്കുമല്ലോ. മരിച്ചവർ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവരോട് ഉൾപ്പെടി നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. എന്നതൊക്കെ ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസേതനായി ദൈവത്തെ കാണും. ഞാൻ തന്നെ അവരെ കാണും. അന്യരല്ല എന്റെ സ്വന്തക്കണ്ട് അവരെ കാണും. ഞങ്ങളുടെ ദൈവമായി ഞങ്ങളുടെ സങ്കേതമായി ഞങ്ങളോട് കൂടെ ഇരിക്കുന്ന ഓർത്ത് ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. കുറച്ചൊരു പൊടിയിലേക്ക് പടകി ചേരുമാറാക്ക ദൈവമേ പരിശോധന്മാരെ തിരിവരുവീനെന്ന് അവർ വിളിക്കുന്ന ഒരു ദിവസം ഉള്ളതിനാൽ ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ആ നാടുകളിൽ കർത്താവിന് വേണ്ടി വിശ്വസ്തയോട് നിന്ന അങ്ങനെ ഞങ്ങളിവിടെ സംസ്കരിക്കുവാൻ പോകുന്നു. പൊടിയിൽ നടുത്ത ശരീരത്തെ പൊടിയിലേക്ക് തിരികെ ഏൽപ്പിക്കുന്ന ആ സമയത്ത് ഞങ്ങളുടെ ഇവിടെ തന്നിരിക്കും വലിയ പ്രത്യാശയ്ക്കായി ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായി ഞങ്ങളൊക്കെ സ്തുതിക്കുന്നു. കാഹളം ധ്വനിക്കും. മരിച്ചവരക്ഷരുന്ന ഉയർത്തുന്ന പിന്നെ പൊൻപുലേരിയില് കർത്തദാസിനെ തേജസ്സുള്ള ശരീരത്തെ ഞങ്ങൾക്ക് വീണ്ടും കാണാമെന്നുള്ള പ്രത്യാശയോടെ ഞങ്ങൾ ഈ ശുശ്രൂഷ നിർവഹിക്കുന്നു. വേറൊരു ദുഃഖത്തിലായിരിക്കുന്ന ഞങ്ങളുടെ സംസ്കരിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദിവ്യാശ്വാസം ദിവ്യസമാധാനവും ഇടപാട് ഹൃദയത്തിൽ പകർന്നു കൊടുത്ത് ഹൃദയത്തിന് മുറിവിടെ കെട്ടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയ മോനെ തന്റെ സഹോദരിമാരെ ഞങ്ങൾ ഓർക്കുന്നു. മൂത്ത സഹോദരിയെ കുടുംബമായി അവിടുത്തെ കരങ്ങൾ ഫലമേൽപ്പിക്കുന്നു. കുഞ്ഞുങ്ങളെ ഫലമേൽപ്പിക്കുന്നു. ഇളയ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലാവരെയും സകലബുദ്ധിയേക്ക് കവിയുന്ന ദിവ്യ സമാധാനം അവിടെ ഹൃദയങ്ങളിൽ പകർന്നു കൊടുത്ത് അവിടെ ഹൃദയത്തിന്റെ മുറിവിടെ കെട്ടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഭാഗ്യകരമായ പ്രത്യാശ അവരുടെ ഹൃദയങ്ങൾ നിറഞ്ഞു നിൽക്കുവാടിയാ കടമേ. അവിടെ നല്ല കർത്താവ് ഗംഭീരനാഥത്തോടും പ്രധാന ദുരുശബ്ദത്തോടും ദൈവത്തിന്റെ ഏകാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരും. ക്രൈസ്തവൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഉയർത്തെഴുന്നേൽപ്പിന്റെ സുദിനത്തിൽ കർത്താവിലെ ശ്രേഷ്ഠദാസൻ പാസ്റ്റർ ജോസഫ് കെ മാത്യു ഇവിടെ വന്ന് ഉയർത്തെഴുന്നേറ്റ് വരേണ്ടതിന് മഹത്വ ശരീരത്തിൽ തേജസ്സുള്ള ശരീരത്തിൽ ഇവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരേണ്ടതിന് ദൈവത്തിലുള്ള വിശ്വാസത്തിലും ദൈവത്തിലുള്ള പ്രത്യാശയിലും ദൈവവചനത്തിലുള്ള വിശ്വാസത്തിലും ദൈവവചനത്തിലുള്ള പ്രത്യാശയിലും ദൈവ നാമത്തിൽ ഈ മൃശരീരം ഈ കല്ലറയിൽ സംസ്കരിച്ച് കൊള്ളുന്നു. അയ്യോ പ്രിയപ്പെട്ട കർത്തൃദാസനെ പോയിക്കൊള്ളുക. കാലാവസാനത്തെങ്കിൽ നിന്റെ ഓഹരി പ്രാപിക്കുവാൻ നീ ഇവിടെ വന്നും എഴുന്നേറ്റ് വരിക. പരീക്ഷാതി പൊടിയാകുന്നു, നിന്റെ പൊടിയിൽ നന്നായി എടുത്തിരിക്കുന്നു. നീ പൊടിയിലേക്ക് തിരിച്ചേരുവാന്നുള്ള ദൈവവരത്തുന്നവർത്തേക്കായി പൊടിയിൽ നിന്ന് പൂഴിന്നെടുത്ത ശരീരത്തെ പൊടിയിലേക്ക് തിരിയേൽപ്പിക്കുന്നു. അല്പസമയത്തേക്ക് നിന്റെ സ്നേഹമുള്ള മുഖം ഞങ്ങൾക്ക് മറഞ്ഞിരിക്കുന്നു എങ്കിലും നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ തേജസ്സിൽ വീണ്ടും കാണാം. വേണ്ട ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞു പോയി. സമുദ്രം ഇനിയില്ല. പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം കർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധി തന്നെ ഇറങ്ങുന്നതും ഞാൻ കണ്ടു. സിംപ്രിയരെ, നമ്മുടെ പ്രിയപ്പെട്ട കർത്തൃദാസോള ബന്ധത്തിലും ഇനി മരണമില്ല, ദുഃഖമില്ല, മുറവിളിയില്ല, കഷ്ടതയില്ല. ഒന്നാമത്തേത് കഴിഞ്ഞു പോയിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ കർത്താവ് രണ്ടാമസിച്ചാൽ ഞാൻ ഈ ഭൂമി ജീവിക്കുമ്പോൾ നമുക്ക് ദുഃഖങ്ങളുണ്ട്, മുറവിളിയുണ്ട്, കഷ്ടതയുണ്ട്, മരണമുണ്ട്. എന്നാൽ കർത്താവായ പ്രത്യാശയുള്ളവാർ ഭാഗ്യമുള്ളവരാണ്. മനുഷ്യന്റെ അവസ്ഥ ഇതാകുന്നുവെങ്കിൽ ധനവാരത്തിനോട് പ്രശംസിക്കണം. മനുഷ്യന്റെ അവസ്ഥ ഇതാകുന്നുവെങ്കിൽ ധനവാരന്തിന് പ്രശംസിക്കണം. മനുഷ്യന്റെ അവസ്ഥ ഇതാകുന്നുവെങ്കിൽ ഞാനി എന്തിന് പ്രശംസിക്കണം. ആ മായ മായ സഹേലതമായ എല്ലാറ്റിന്റെയും സാരം കേട്ടുകൊള്ളുക. ദൈവത്തെ ഭയപ്പെട്ട് അവരെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക. അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. കർത്താവ് പ്രിയരെ, ദൈവത്തെ ഭയപ്പെടാം, ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിക്കാം, ദൈവം വിളിക്കുന്ന സമയത്തിന് വേണ്ടി ഒരുങ്ങാം, കർത്താവിനെ എതിരേൽപ്പാൻ ഒരുക്കത്തോടെ കാത്തിരിക്കാം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ദൈവം ആയതിനു വേണ്ടി സഹായിക്കുമാറാകട്ടെ. കർത്താവിന്റെ മഹത്വമുള്ള വേല ചെയ്ത നമ്മുടെ ശ്രേഷ്ഠദാസൻ കഴിഞ്ഞ ദിവസം നിമ്പങ്ങളെ പ്രതിസന്ധിയൊക്കെ പറഞ്ഞു പോയിരിക്കുന്നു. അതിനെ കൂടെ ഞാൻ കെടുവിച്ചിട്ടുള്ള എല്ലാ ആത്മീയ പോയി നമ്മൾക്കായി നന്ദി പറയുന്നു. അനേക സഭകളെ സ്ഥാപിക്കുവാൻ, അനേക സഭകളെ ഐക്യത നിർത്തുവാൻ ഫാഷൻ മിനിസ്റ്റേഴ്സിന്റെ പേരിൽ കേരളത്തിന്റെ മുക്കിനും മൂലയിലും കർത്താവിന്റെ വചനം വാരി വിതറി ടീമായി പോയി ധാരാളം ആളുകളെ നേടുവാൻ തന്റെ കുടുംബത്തെ കൃപയിൽ വളർത്തുവാൻ ഏൽപ്പിച്ച സഭകളെയും ആട്ടും കൂട്ടത്തെയും വിശ്വസ്തമായി കാക്കുവാൻ നിന്റെ മകനെ ദൈവം സഹായിച്ചല്ലോ. തന്നെ കൂടെ ഐ പി സിക്ക് ലഭിച്ചിട്ടുള്ള ദൈവസഭയ്ക്ക് ലഭിച്ചിട്ടുള്ള എല്ലാം നന്മയ്ക്കായി നന്ദി പറയുന്നു. ഓഹോ തന്നു, ഓഹോ വൈയെടുത്തു, ഓഹോ അവിടെ നാമ വാർത്തപ്പെടുമാക്കത്തിരിക്കുന്ന ദാസിയെ കുഞ്ഞുങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ. മകനെ ഭയപ്പെടേണ്ട, മകളെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടെ ഉണ്ട്. ക്ഷമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ സഹായിക്കും, എന്റെ വലങ്കരം ഞാൻ നിന്നെ താങ്ങും. ചീഴുക്കളെന്ന തീ നിന്നെ ദഹിപ്പിക്കുകയില്ല, വെള്ളം നിന്നെ മുക്കിക്കളുകയില്ല. ഞാൻ നിന്റെ പരിചയമാണ്, അതിമഹത്തായ പ്രതിഫലമാണ്. ഞങ്ങൾ വായിച്ച വാക്യങ്ങളും കേട്ട പ്രസംഗങ്ങളും പാടിയ പാട്ടുകളും ചില മക്കളുടെ ഉള്ളിൽ പ്രത്യാശ വ്യാപരിക്കുവാൻ ദൈവമേ സഹായിക്കണമേ.
ജീവിച്ചിരിക്കുന്ന പിതാവ് അവർക്കില്ലെങ്കിലും സ്വർഗത്തിൽ ഞങ്ങൾക്ക് പിതാവായി ഞാൻ ദൈവമുള്ളതിനായി സ്തോത്രം. ഒന്നിനും കുറവില്ലാതെ കർത്താവിന്റെ ജയത്തോടെ നടത്തുമാറാകണമേ. കർത്താവിന്റെ ദാസൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തതിനേക്കാൾ ഉപരിയായി ചെയ്യാൻ കഴിയുന്ന വലിയൊരു ദൈവ സ്വർഗത്തുള്ളതിനായി സ്തോത്രം. കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും അതിന്റെ ആഹാരം കൊടുക്കുന്ന ദൈവം ഈ കുടുംബത്തെ സമൃദ്ധിയായി ജയത്തോടെ ജയോത്സവമായി നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വാതിൽ അടച്ചിരിക്കുക മുറുക്കുകൾ കടന്നുവന്ന് യേശു പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ജീവിതത്തിന്റെ എല്ലാ വാതിലും അടഞ്ഞാലും അന്നടി നിൽക്കാനും ആശ്വസിപ്പിക്കാനും അങ്ങേക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ഞങ്ങളുടെ സിമിത്തേരിയിൽ ഇപ്പോൾ പിരിഞ്ഞു പോകും. നിങ്ങൾ പിരിയാത്ത ദൈവം അവരോട് കൂടെ ഇരുന്ന് അവരെ അത്ഭുതമായി നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഴയുടെ ദൈവത്തിന് കാലത്തോളം കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരുമ്പോൾ ക്രിസ്തുവിനും മരിച്ച കോടാനു കോടി വിശദമായി ഉയർക്കുന്ന പൊൻപുലരിയിൽ പ്രിയ ജോസഫ് കെ മാത്യു പാസ്റ്ററും ഈ സെമിത്തേരിയിൽ നിന്ന് ഉയർത്തി വരുന്നതിനായി നന്ദി പറയുന്നു. വേഗമന്ദിവസമായ യേശു ക്രിസ്തുവിന്റെ വിലയേറി നാമത്തിൽ കേൾക്കുമാറാകണമേ. പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപ, പരിശുദ്ധ ആത്മാവിന്റെ കാവലം നടത്തിപ്പ് നാം എല്ലാവരും കൂടെ ദുഃഖത്തിൽ കുടുംബത്തിലൂടെയും ഇന്നു മുതൽ അന്വേഷിക്കുമാറാകട്ടെ. കർത്താവായ യേശു സിംഹാദ്രി സെമിത്തേരിയിൽ നമുക്ക് കേന്ദ്ര ദൈവത്തിൽ കണികൾ എത്തി മൂന്ന് ഹല്ലേലൂയ ഓർക്കെ പറയാം. ചേർന്ന് പറയാം, ആമേൻ യേശുവേ. കയറെടുക്കണ്ടേ?